ഈശോയുടെ കുഞ്ഞുമക്കളെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധകുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും നന്മയുള്ളൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ ആഴ്ച മൂന്നാമത്തെ പാഠം യുവജനങ്ങളും പ്രവാചക നേതൃത്വം എന്നുള്ള പാഠത്തിൻ്റെ ഒന്നാം മൊഡ്യൂൾ കാണുകയുണ്ടായി. അപ്പം അതിൽ നമ്മൾ കണ്ട് എന്താണ് നേതൃത്വമെന്നും പിന്നെ ഒരു നല്ല നേതാവിൽ ഉണ്ടാകേണ്ട ഗുണവിശേഷങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ കണ്ടു. നമ്മൾക്ക് ഈ ആഴ്ച പ്രവാചക നേതൃത്വത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. പ്രവാചക നേതൃത്വം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശബ്ദമാണ് പ്രവാചകൻ്റെ സ്വരം എന്ന് പറഞ്ഞാൽ. ദൈവം മനുഷ്യൻ വഴിതെറ്റി ദിശതെറ്റി പോകുന്ന, അതായത് നേതാക്കൾ ദിശതെറ്റിയും വഴിതെറ്റിയും പോകുന്ന സാഹചര്യത്തിൽ തൻ്റെ ആഗ്രഹങ്ങൾ, താൻ എന്താണോ മനുഷ്യഹൃദയത്തിൽ ആഗ്രഹിക്കുന്നത്, ആ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് വരുന്നവരാണ് പ്രവാചകൻ. പ്രവാചക നേതൃത്വം എന്ന് പറഞ്ഞാൽ മനുഷ്യദത്തമായ തിരഞ്ഞെടുപ്പല്ല, ദൈവത്താലുള്ള തിരഞ്ഞെടുപ്പാണ്. ദൈവമാണ് പ്രവാചകന്മാരെ തിരഞ്ഞെടുത്തയക്കുന്നത്. അപ്പം നമുക്കിന്ന് ഈജിപ്തിലെ ഫറവയുടെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാനായി ദൈവം മോശയെ തിരഞ്ഞെടുത്തത് എങ്ങനെയാണെന്നും മോശയുടെ തിരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്താണെന്നും നമുക്ക് കാണാം. അപ്പം മോശയുടെ ജനനവും മോശ ജനിച്ച സാഹചര്യവും വളർന്ന സാഹചര്യവും എല്ലാം നിങ്ങൾ ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ. മോശ ഫറവയുടെ കൊട്ടാരത്തിലാണ് വളർന്നതെങ്കിൽ പോലും മോശയുടെ ഉള്ളിൽ ഒരു നേതാവിനെ ദൈവം ഒരുക്കുന്നുണ്ടായിരുന്നു. അതായത് മോശയ്ക്ക് കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങളിൽ ജീവിക്കുമ്പോഴും കഷ്ടപ്പെടുന്ന തൻ്റെ ഹെബ്രായ സഹോദരങ്ങളുടെ പീഡനവും അവരുടെ ദുരിതവും കണ്ട് മോശ ഒരുപാട് സങ്കടം അനുഭവിക്കുന്നുണ്ടായിരുന്നു. അവരെ ദുരിതങ്ങളിൽ നിന്ന് മോചിപ്പിക്കണം എന്നുള്ള നേതാവിൻ്റെ ആഗ്രഹം മോശയിലുണ്ടായിരുന്നു. അതനുസരിച്ച് മോശ തൻ്റെ ഹെബ്രായ സഹോദരനെ ഉപദ്രവിച്ച ഒരു ഈജിപ്തുകാരനെ വധിക്കുകയും അവിടെ നിന്നും ജീവഭയത്താൽ ഓടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുകയും മോശ മിദ്യാനിൽ ജിത്രോ എന്ന പുരോഹിതൻ്റെ മക്കളെ കാണുകയും അവരെ സഹായിക്കുകയും വീണ്ടും ജിത്രോയുടെ കുടുംബവുമായിട്ടൊരു ബന്ധമുണ്ടാകുകയും ജിത്രോയുടെ മകളെ വിവാഹം കഴിക്കുകയും ചെയ്യുകയും ആടുമാടുകളെ മേയ്ക്കുന്ന മോശ മരുഭൂമിയിൽ ആടുകളെ മേയ്ച്ചിട്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. പിന്നെ ഹോറബ് മലയുടെ താഴ്വരയിലാണ് ഈ സംഭവം നടക്കുന്നത്. മോശ ഒരു അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച കാണുകയാണ്. എന്താണത്, പിന്നെ മോശ കാണുന്ന ഒരു മുൾപ്പടർപ്പ് കത്തിയെരിയുന്നു. ഈ മുൾപ്പടർപ്പ് കത്തിയെരിയുന്നതിൽ നിന്നും മോശ നേതൃത്വത്തിൻ്റെ പ്രധാന പാഠങ്ങൾ പഠിക്കുകയാണ്. അപ്പം ഇവിടെ പഠിക്കുന്ന പാഠങ്ങൾ ഇവയെല്ലാമാണ്. ഇത് നിങ്ങൾ സൂക്ഷ്മമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതായത് ഒരു നേതാവിൽ തന്നെ ദൈവം അയക്കുകയാണെന്നും ദൈവമാണ് തൻ്റെ ഉള്ളിൽ ഈ കെടാത്ത അഗ്നി തന്നിൽ ജനിപ്പിച്ചതെന്നും, അതായത് തന്നിലുള്ള ആ കെടാത്ത അഗ്നി തൻ്റെ ജനങ്ങളെ നയിക്കാനുള്ളതാണെന്നും ആ ജനങ്ങൾ സങ്കടത്തിലാവുമ്പോൾ അവരുടെ അരികിലുണ്ടാകുന്ന ഒരു നല്ല നേതാവെന്നും മോശ ഇതിലൂടെ പഠിക്കുന്നു. അപ്പം മോശയിലുണ്ടായിരുന്നത് നിസ്വാർത്ഥമായിരുന്നു മോശയുടെ സേവനം. അതായത് തനിക്കെന്ത് കിട്ടുമെന്ന് ഒരിക്കലും മോശ ആഗ്രഹിച്ചിരുന്നില്ല. കാരണം കാനാൻ ദേശത്ത് മോശയ്ക്കൊരിക്കലും പ്രവേശിക്കാൻ സാധിച്ചില്ല. ഈ ജനങ്ങളെ പിന്നെ 40 സംവത്സരങ്ങൾ നയിച്ച മോശയ്ക്കൊരിക്കലും കാനാൻ ദേശത്തിൽ പ്രവേശിച്ചില്ല. അപ്പോഴും മോശയുടെ ഉള്ളിൽ തനിക്കെന്ത് ലഭിക്കും എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഒരു നേതാവ് അങ്ങനെ ആയിരിക്കണം, ലാഭേച്ഛയില്ലാതെ വേണം ഒരു നേതാവ് പ്രവർത്തിക്കേണ്ടതെന്നും മോശ നമുക്ക് കാണിച്ചു തരികയാണ്. ഇനി മോശയെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ദൈവം നിരവധി പ്രവാചകന്മാരെ അയക്കുന്നുണ്ട്. അതിൽ രണ്ടുപേരുടെ പടങ്ങൾ നിങ്ങളുടെ കാണാം. ഏലിയ പ്രവാചകൻ, അതുപോലെ യേശയ്യാ പ്രവാചകൻ, ഇവരുടെ എല്ലാവരുടെയും ഉള്ളിൽ ദൈവം കെടാത്ത അഗ്നി നിറച്ചിട്ടുണ്ട് ജനങ്ങളെ നേർവഴിക്ക് നയിക്കാൻ. അപ്പം ഇവരെല്ലാവരും ലീഡർഷിപ്പ് ഉള്ളവരാണ്. ദൈവദത്തമായിട്ട് ദൈവത്തിൻ്റെ സ്വരം, ദൈവത്തിൻ്റെ സന്ദേശം നമ്മളിലെത്തിക്കുന്നവരാണ്. ഇനി ഇതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾക്ക് കാണാം ഒരു യഥാർത്ഥ നേതാവ്, ഒരു നമ്മളെ നയിക്കുന്ന ഒരു ഉത്തമ നേതാവ്. അതായത് തന്നെ ദ്രോഹിക്കുന്നവരെയും തന്നെ ഇല്ലായ്മ ചെയ്യുന്നവരെ പോലും സ്നേഹിച്ച നമ്മുടെ ഉത്തമനായ നേതാവാണ് യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തുവിലാണ് നമ്മൾ ഒരു യഥാർത്ഥ നേതാവിനെ നമ്മൾ കാണേണ്ടത്. അപ്പം യേശു നമ്മൾക്ക് തരുന്ന മാതൃക എന്ന് പറയുമ്പോൾ, യേശു തന്നെ പിതാവായ ദൈവം തന്നെ അയച്ചിരിക്കുന്നത് ഒരു എന്ത് കാര്യത്തിനാണോ അയച്ചിരിക്കുന്നത്, പിതാവ് തന്നിൽ നിന്നും എന്താണോ ആവശ്യപ്പെടുന്നതെന്ന് അറിയാൻ വേണ്ടി യേശു ക്രിസ്തു നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു, ഉപവസിച്ചിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്ത യേശു ക്രിസ്തുവാണ് ഉത്തമനായ നമ്മുടെ നേതാവ്. അതുപോലെ തന്നെ വിശക്കുന്നവരോടും രോഗികളോടും
ദരിദ്രരോടും വിധവകളോടും കരുണ കാണിച്ചതാണ് യേശു. പാപികളെ അവൻ പാപിയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ ഇന്നത്തെ പാപി നാളത്തെ പുണ്യവാളാണെന്ന് കണ്ടുകൊണ്ട് ആ പാപിയെ ആശ്ലേഷിക്കുന്ന യേശുവാണ് നമ്മുടെ യേശു ക്രിസ്തു. അപ്പൊ യേശു തൻ്റെ ജീവൻ മറ്റുള്ളവർക്ക് നൽകി, മറ്റുള്ളവർക്ക് ജീവൻ ഉണ്ടാകാൻ വേണ്ടി തൻ്റെ ജീവൻ നൽകി സ്വയം കുരിശിൽ ത്യാഗം ചെയ്ത യേശു കാണിക്കണ ആ ഒരു നേതൃത്വ മനോഭാവമാണ് ഓരോ നേതാവിലും ഉണ്ടാകേണ്ടത്. അതായത് ജീവൻ ത്യജിക്കുന്ന സ്നേഹം. കുരിശിലാണ് യേശു അതിൻ്റെ മഹത്വം കാണുന്നത്. വീണ്ടും തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് യേശു ഒരു നേതാവ് എളിമപ്പെടണമെന്നും മറ്റുള്ളവരുടെ ദാസനാകണം, കൃത്യനാകണമെന്നും നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ വേറെ പറയാനാണെങ്കിൽ യേശു അന്ത്യത്താഴവേളയിൽ വിഭജിച്ചു നൽകുന്ന ആ സ്നേഹം. അപ്പൊ മറ്റുള്ളവർ അതുപോലെ തന്നെ മറ്റുള്ളവർ ക്ഷമിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നു, ക്ഷമിക്കാൻ പഠിപ്പിക്കുന്നു. തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജനങ്ങളോടും സുവിശേഷം അറിയിക്കുകയും അവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ സ്ഥാനപ്പെടുത്താൻ പറയുന്നു. അതായത് യേശു തൻ്റെ ശിഷ്യന്മാർക്കും കൂടി ആ ഒരു ലീഡർഷിപ്പിൻ്റെ അധികാരം നൽകുകയാണ്. അപ്പൊ എപ്പോഴും ഒരു നേതാവ് ഇതുപോലെ ആയിരിക്കണമെന്ന് യേശു നമ്മളെ പഠിപ്പിക്കുന്നു. സ്ഥാനമാനങ്ങൾ മോഹിക്കാതെ പിന്നെ ത്യാഗഭാവത്തോടുകൂടി, ത്യാഗ മനോഭാവത്തോടും ജീവൻ കളയുന്ന സ്നേഹത്തോടും, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള സ്നേഹത്തോടും കൂടി അയക്കണം, എല്ലാവർക്കും അവസരം കൊടുക്കണമെന്ന് യേശു നമുക്ക് കാണിച്ചു തരുന്നു. ഇതും കൂടാതെ യേശു പറയുന്നു, പിന്നെ നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ മറ്റുള്ളവരടുക്ക് സേവനം ചെയ്യുന്നവനെ മറ്റുള്ളവരുടെ ദാസനാകാൻ പറയുകയാണ്. അപ്പം ഈ ഒരു മനോഭാവം, ഒരു മെൻറ്റാലിറ്റിയുമാണ് യുവജനങ്ങളായ നിങ്ങളിൽ ഉണ്ടാകേണ്ടത്. ഒരു നേതാവ് ഏത് രീതിയിലായിരിക്കണം? യേശുവാണ് നമ്മുടെ ഉത്തമ നേതാവെന്നും യേശുവിൻ്റെ പാത പിന്തുടരേണ്ടവരാണ് ഓരോ യുവാക്കളെന്നും ചിന്തിച്ചുകൊണ്ട് നമ്മുടെ നാടിനു വേണ്ടി, നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിങ്ങൾ കത്തിജ്വലിക്കുന്ന അഗ്നി ഉള്ളിലുള്ളവരായി, സ്നേഹത്തിൻ്റെ അഗ്നി ഉള്ളിലുള്ളവരായി നിങ്ങളും ഈ പാതയിലേക്ക് വരാനായിട്ട് ഉള്ള ഒരു മനോഭാവം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ദൈവാനുഗ്രഹിച്ച് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് അതിൻ്റെ ചെയ്യാം. ഈ പാഠപുസ്തകം നന്നായിട്ട് വായിക്കുക. ഇതിൽ മത്തായി മർക്കോസ് ലൂക്ക് നാല് സുവിശേഷന്മാരും യേശുവിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഈ ഭാഗം നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ബൈബിൾ എടുത്ത് വായിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഓരോ സുവിശേഷകന്മാരും യേശു എന്ന നേതാവിനെ എങ്ങനെയാണോ നമ്മൾക്ക് കാണിച്ചു തരുന്നതെന്ന് ഒരു കുറിപ്പെഴുതി നിങ്ങൾ ഹോംവർക്കായിട്ട് എനിക്ക് ഇട്ടുതരണം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. സ്നേഹസ്വരൂപനായ യേശുവേ, പൂർണമായ സമർപ്പണ ബോധമുള്ള ഉത്തമനായ നേതാവായ ഞങ്ങളുടെ യേശു ക്രിസ്തുവിനെ അങ്ങ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. മോശയുടെ നേതൃത്വവും ഞങ്ങൾ കാണുകയുണ്ടായി. എളിയവരായ ഞങ്ങളുടെ മേൽ ഈ നേതൃത്വ ഗുണം പരിശുദ്ധാത്മാവിൻ്റെയും യേശു ക്രിസ്തുവിൻ്റെയും പിതാവായ ദൈവത്തിൻ്റെയും മഹത്വത്തിൽ ഞങ്ങളോടൊപ്പം ഞങ്ങൾ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ എല്ലാത്തിനും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത ഞങ്ങളുടെ ടീച്ചറെയും അതിനായിട്ട് സാഹചര്യമൊരുക്കിയ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും അനുഗ്രഹിക്കുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.